നിങ്ങളുടെ കുട്ടി ഇതുപോലെ കൂർക്കം വലിക്കാറുണ്ടോ? കുട്ടികളിൽ കാണുന്ന കൂർക്കം വലിയുടെ ഒരു പ്രധാന കാരണം അഡിനോയിഡ് ആണ്. ഇങ്ങനെ അഡിനോയിഡ് വലുതായ കുട്ടികളുടെ മൂക്കിന്റെ പുറകിലായി ശ്വാസം പോകുന്നതിനുള്ള ഗ്യാപ്പ് വളരെ ചെറുതാകുന്നു. ഇത് കാരണം എയർ പാസ് ചെയ്യുമ്പോൾ അടുത്തുള്ള ടിഷ്യൂകളിൽ എയർ തട്ടി ശബ്ദമുണ്ടാക്കുന്നു. ഇത് കൂർക്കം വലിക്ക് കാരണമാകുന്നു. ഇങ്ങനെ അഡിനോയിഡ് ഹൈപ്പർട്രോഫി കാരണം ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുന്ന കുട്ടികളിൽ ഭാവിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. കൃത്യസമയത്തുള്ള ഡയഗ്നോസിസും ചികിത്സയും തന്നെയാണ് ഏറ്റവും പ്രധാനം.